അന്വേഷണങ്ങളും പ്രയാണങ്ങളും യഥാർത്ഥത്തില് മനുഷ്യ ജീവിതത്തിനെ സാർത്ഥകമാക്കുന്ന രണ്ട് പദങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മൾ അന്വേഷണം നടത്താതെ പലപ്പോഴും പ്രയാണത്തിന്റെ ഗതിവിഗതികളിൽ പെട്ടുപോകാറുണ്ട്. എന്നാൽ അന്വേഷണം നമ്മുടെ ഉള്ളിൽ എവിടെയോ നടക്കുന്നുണ്ട് എന്നുള്ളതും ശരിയാണ്. യുളീസസ് എന്നുള്ള കവിതയിൽ ആൽഫ്രഡ് ലോർഡ് ടെന്നിസൺ പറയുന്നുണ്ട്, ടു സ്ട്രൈവ് ടു സീക്ക് ടു ഫൈൻഡ് ആൻഡ് നോട്ട് ടു യീൽഡ്. അപ്പൊ ഏറ്റവും പരമമായ അതിനെ കണ്ടെത്തുന്നതുവരെ നമ്മൾ ഒരിക്കലും വിശ്രമിക്കാൻ പാടില്ല, കീഴടങ്ങാൻ പാടില്ല. അപ്പൊ ഇതൊരു സബരിയ പോലെ ESP പാരാനോർമൽ അതീന്ദ്രിയം എന്ന ചാനൽ കൊണ്ട് നടക്കുകയാണ്. പല സ്ഥലങ്ങളിൽ പല ആളുകളുമായിട്ട് കണക്ട് ആവുന്നു, ഏറ്റവും മഹത്തായ അറിവുകൾ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ ഒരു സഞ്ചാരണത്തിനിടയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കരുവോത്ത് വിജയൻ മാസ്റ്ററുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നിരന്തരമായി എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ശ്രീ എം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമുക്ക് വേണം എന്നുള്ളത്. അപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ലോസ്റ്റ് ബിറ്റ്വീൻ കപ്പ് ആൻഡ് ലിപ്പ് എന്ന് പറയും പോലെ തിരുവനന്തപുരത്ത് പ്രസ് ക്ലബ്ബിൽ വെച്ച് അദ്ദേഹം വരുന്ന ഒരു ചടങ്ങിൽ എനിക്കും ആങ്കറായിട്ട് പോകാനും പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. പക്ഷേ നിപ്പയുടെ ഒരു ചെറിയ അതിപ്രസരം കാരണം അപ്പോൾ അദ്ദേഹം ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തു, അദ്ദേഹത്തിനെ നമുക്ക് അപ്പോഴും ലഭിച്ചില്ല. അപ്പോൾ ഇന്ന് ഈ ഇരിക്കുന്ന വീടിനൊരു പ്രത്യേകതയുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശ്രീയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഏറ്റവും കൂടുതൽ ധന്യമാക്കിയ ഒരു വീടാണിത്. അപ്പോൾ ക്രിയായോഗയുടെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി ഇന്ന് വിജയൻ മാസ്റ്റർ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഏറ്റവും ഹാർദമായി ഏറ്റവും ആദരവോടുകൂടി അദ്ദേഹത്തിനെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം. നമസ്തേ. അപ്പോൾ എന്തായാലും എല്ലാവരും എക്സൈറ്റഡ് ആയിരിക്കും ആ ഒരു കാര്യം കേൾക്കുന്നതിന് വേണ്ടി. അപ്പോൾ ശ്രീ എം അദ്ദേഹത്തിൻ്റെ 1-to-1 കറസ്പോണ്ടൻസ് ശരിക്കും കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യത്തെ അവസരത്തിൽ എനിക്കും അദ്ദേഹമായിട്ട് ഒന്നിരിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അത് ലെവി ഹാളിൽ വെച്ചായിരുന്നു. അപ്പോൾ അങ്ങയെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തി, അല്ലെങ്കിൽ ഇവിടെ പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അനുഭവങ്ങൾ ഒന്ന് പറയാമോ നമുക്ക് വേണ്ടി? അദ്ദേഹം ഇവിടെ 3 ദിവസം താമസിച്ചിരുന്നു. 3 ദിവസം താമസിച്ചു. യാത്രക്ക് മുമ്പായിരുന്നത്. ആ സദ്ഭാവന യാത്രയ്ക്ക് മുമ്പ്. ഒരുപാട് പേരുണ്ടായിരുന്നു കൂടെ. ആ മൂന്നുകൂടെ തങ്ങി ഇവിടെ വെണ്ടുള്ള സംഘടിപ്പിച്ചു വെണ്ടു പോയി. പ്രഭാഷണം ഉണ്ടായിരുന്നു, ക്രാഫ്റ്റ് പ്രഭാഷണം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ വരാനുള്ള കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ അദ്ദേഹത്തിനെ കോഴിക്കോട് വെച്ചിട്ടാണ് കാണുന്നത് ആദ്യമായിട്ട്. ആ പുസ്തകം വായിച്ചപ്പോ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ശ്രീ കുഞ്ഞിരാമൻ സാറിന് ഒരാൾ പരിചയപ്പെടുത്തി. അവിടെ പോയപ്പോ പിന്നെ അദ്ദേഹത്തെ കാണണം തോന്നി. അങ്ങനെ CV സാറാണ് പറയുന്നത് കോഴിക്കോട് വരുന്നുണ്ട് കാണാം. അങ്ങനെ അദ്ദേഹത്തിന്റെ കേരളത്തിൽ പോയി കണ്ടു സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഒന്ന് വടകരങ്ങാൻ വരുന്ന വഴി എന്റെ വീട്ടിൽ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവരെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വീട്ടിൽ വരുന്നതല്ല, ഞാൻ അവിടെ വന്ന് താമസിക്കുന്നു. അപ്പം വന്ന് 3 ദിവസം താമസിച്ചു. എന്നാലും വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ പുസ്തകം ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഈ ഒരു വൈജ്ഞാനിക മണ്ഡലത്തിൽ ഒരു വലിയ വെല്ലടി പോലെ വന്ന ഒന്നാണ് എന്ന് പറയാൻ പറ്റും. കാരണം നമുക്കൊരിക്കലും ഇപ്പോഴും അതിന്റെ അവസാന ഭാഗമൊക്കെ ആകുമ്പോഴത്തേക്ക് അത് ശരിക്കും നമുക്ക് വിശ്വസിക്കണമോ വേണ്ടയോ, അല്ലെങ്കിൽ അങ്ങനെ വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലേക്ക് നമ്മൾ വന്നു ചേരുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ആ പുസ്തകത്തിന് അങ്ങ് എങ്ങനെയാണ് നോക്കി കാണുന്നത്? സാധാരണ തികച്ചും ഭൗതികമായ കാഴ്ചപ്പാടിൽ സംസാരിച്ചാൽ ആ പുസ്തകം ഒരു വട്ടകേശം പറയേണ്ടത്. അതെ അതെ. പക്ഷെ അദ്ദേഹം മഹായോഗിയാണ്, മഹാജ്ഞാനിയാണ്, മാത്രമല്ല ബാബാജിയുടെ ശിഷ്യനാണ്. അതെ. അപ്പൊ അതിന്റെ ഒരു ഒരു തരിമ്പും കളവില്ല, പൂർണ്ണമായും ശരി തന്നെ. അതെ. അനുഭവത്തിന്റെ ഓരോ തലങ്ങളിൽ എത്തുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. സാധാരണക്കാരൻ അത് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ 100% ശരിയാണ് എല്ലാ കാര്യവും. വേണ്ടാത്തൊന്നും വന്നിട്ടില്ല, അദ്ദേഹം അനുഭവിച്ചത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതെ അതെ. അതും അദ്ദേഹം പറയാത്ത പലതുള്ളത് ഇനിയും പറയാൻ ബാക്കിയുണ്ട്. അതെ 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 അതെ. ഇപ്പോ മഹാവതാർ ബാബാജിയെ കുറിച്ച് ധാരാളം കാര്യങ്ങള് പല കോണ്ടെക്സ്റ്റുകളിൽ പലരായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തില് ബാബാജിയെ കുറിച്ച് ശരിക്കുള്ള ഒരു പിക്ചർ പലപ്പോഴും പലർക്കും കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തില് ബാബാജിയെ കുറിച്ച് ഒന്ന് പറയാമോ? ബാബാജിയെ പറ്റി പറയാൻ നമ്മൾ ആളല്ല. അതെ. അദ്ദേഹം ദർശനം ഉണ്ടായത് തന്നെ മഹാഭാഗ്യം. ഭാഗ്യം എന്ന് പറഞ്ഞാൽ പോലെ ജന്മപുണ്യം. കാഴ്ചയിൽ എപ്പോഴും 25 വയസ്സുകാരന്റെ ഒരു ശരീരപ്രകൃതി അദ്ദേഹത്തിന്, അതിന് കൂടുതൽ തോന്നുന്നില്ല. 25 വയസ്സ് അതിന്റെ താഴെ.
നല്ല ആരോഗ്യമുള്ള ശരീരം. എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഞാൻ പറയുന്നത് പ്രതീക്ഷിക്കുന്നത് ഇതിനെ പറ്റി അല്ല, അതായത് അദ്ദേഹത്തിന്റെ ജന്മത്തെ കുറിച്ചും അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞത് നമുക്ക് അതാണോ കറക്റ്റ് ഇതാണോ കറക്റ്റ് എന്നുള്ളൊരു ആശയക്കുഴപ്പമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. ഭോഗനാഥസിദ്ധരുടെ ശിഷ്യനാണെന്ന് പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ അല്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത് അതിനെ കുറിച്ചുള്ളൊരു. അദ്ദേഹം മത്സ്യം തന്നാത് ഇങ്ങോട്ടുള്ള പരമ്പര ആ പരമ്പര വരുന്ന ആളാണ് അദ്ദേഹം. ജന്മം എവിടെയാണെന്നുള്ളത് വിഷയമേ അല്ല. അല്ല, ജനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയം പറയേണ്ടി വരും. പിന്നെ ആള് അത്രയും അടുത്ത ഭക്തന്മാർക്ക് ദർശനത്തിന് വേണ്ടി അദ്ദേഹം വരുന്നു, അദ്ദേഹത്തിന് അറിയാം. എൻ്റെ ഒരു സുഹൃത്ത് പയ്യന്നൂരുള്ളൊരു ബാബു ഗുരുക്കളാണ് ഇതിപ്പം ഇല്ല മരിച്ചുപോയി. അദ്ദേഹം അഭ്യാസം കളരി അഭ്യാസം വളരെ വിപുലമായ ആളായിരുന്നു ചികിത്സയിൽ. അദ്ദേഹം ഉച്ചിരമ്പെട്ടി തമിഴ്നാട്ടിലെ സ്ഥലത്ത് ചികിത്സ അഭ്യാസം പഠിക്കാൻ പോയി. അവരും പഠിപ്പിക്കാറില്ല, കളരി അഭ്യാസമാണ്, ആത്മീയമായിട്ട് ബന്ധമില്ല. അവിടെ പോയപ്പോ ഇയാളെ ഇഷ്ടപ്പെട്ടു അവര്, പഠന പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഗുരു പരമ്പര എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം അവര് പറഞ്ഞു, നമ്മളെ ഗുരു നമ്മൾ കണ്ടവരില്ലാരും, ഒരു ആറേഴ് തലമുറ മുമ്പ് അവരോട് വന്നിട്ട് ഒരു ബന്ധം കൊടുത്ത എന്നിട്ട് ഉപദേശിച്ചു, അതിനെ പടം വരച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ കാണാൻ തോന്നി. ബാബുജി ഒന്ന് നോക്കുമ്പോഴെന്താ ബാബാജി കളരി ഗുരുക്കാൻ സ്ഥലത്ത് അദ്ദേഹം അവിടെ ഉള്ളത് ചികിത്സകനായിട്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ എങ്ങനെ നമ്മൾ പറയേണ്ടത്, അതിൽ പറയുമ്പില്ല, ആധ്യാത്മികമാണോ ഭൗതികമാണോ കളരിയാണോ ഇതെല്ലാം ആണെന്ന് അദ്ദേഹം. ഇപ്പൊ നമുക്ക് കിട്ടുന്ന സമസ്ത അറിവുകളും അദ്ദേഹത്തിനാണ്, അദ്ദേഹത്തിന് അതിൽ നിന്ന് ഇരുന്നതാണ് വരുന്നതാണ്. ബ്രഹ്മജ്ഞാനിക്ക് പരിധിയില്ലല്ലോ. അതാണ് അപ്പൊ അദ്ദേഹം ഒരു പ്രത്യേകമായ ജന്മ ഉദ്ദേശത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോ ചില പദ്ധതികൾ തയ്യാറാക്കുന്നതായിട്ട് ശ്രീ എമ്മിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതെ അതെ. അപ്പൊ അതിനെ കുറിച്ച് ഒന്ന് പറയാവോ? ബാബാജിയെ പറ്റി അങ്ങനെ പറയാൻ പാടില്ല ശരിക്കും. അല്ല, അതാണെങ്കിലും നമുക്ക് പ്രേക്ഷകർക്ക് കുറെ പേർക്ക് അറിയാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ പോലുള്ള ആളുകൾ പറയുമ്പോ കുറച്ചുകൂടി അതിനൊരു വ്യക്തതയും. എന്റെ സുഹൃത്തുക്കളിൽ കുറച്ചധികം പേര് അദ്ദേഹത്തിന്റെ അവസരം ഉണ്ടായിട്ടുണ്ട്. കാഴ്ചയിൽ ഇപ്പൊ ഒരു അനുഭവം പറഞ്ഞാൽ, എന്റെ ജീവിതത്തിൽ ഒരു ഒരു അവസരത്തിൽ വല്ലാത്ത പ്രയാസം ഉണ്ടായിരുന്നു. വല്ലാത്ത ഒരു വീട്ടുകാരും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഈ വീട് പൊളിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഓഫീസ് റൂമും പൂജാമുറിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവിടെ വരാതെ കിടക്കുക, 7 മണിയായിട്ടുണ്ടാവും. വളരെ വലിയ മനസ്താപത്തിന്റെ അവസ്ഥയായിരുന്നത്. മകൻ ഇപ്പൊ അയാൾ പുറത്തോട്ട് പോയി ആ സമയത്ത്. ഞാൻ ഭാര്യ അകത്തും അവരുടെ ഒരുപാട് ചുമരും ഇല്ല, വീട് പൊളിച്ചിരിക്കുന്നതുകൊണ്ട്. ഞാൻ നോക്കുമ്പോ കാറിന്റെ ഹെഡ്ലൈറ്റ് പോലെ ഇങ്ങോട്ട് വരുന്നു. അന്ന് ഇങ്ങോട്ട് കാറ് വരാൻ ഇവിടെ കാറില്ല, കാറ് വരാൻ വഴിയില്ല. അപ്പൊ കാറായിരിക്കുന്നു ഞാൻ തലപൊക്കി നോക്കുമ്പോ കാറല്ല, ഒരു പ്രകാശം ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്തിപ്പോയി അപ്പോഴേക്കും. അപ്പൊ ഞാനൊരു ഷോക്ക് പെട്ട പോലെയായി. കുറച്ച് നേരത്തേക്ക് എനിക്ക് ഇടയാക്കാൻ കഴിഞ്ഞില്ല, എഴുന്നേറ്റ് നോക്കണമല്ലോ, അത് പറ്റില്ല. കണക്ക് തന്നെ കിടന്ന സ്ഥലത്ത് തന്നെ നോക്കി. പ്രകാശം ഇവിടെ എത്തിയപ്പോ അത് രൂപം പ്രാപിച്ചു. ഓ, കാറിന്റെ ഹെഡ്ലൈറ്റ് തന്നെ ശരിക്കും അത്ര തീക്ഷ്ണമായ വെളിച്ചം. അദ്ദേഹമായിരുന്നു. ഓ, അദ്ദേഹത്തിന്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ട്. അദ്ദേഹമാണ് എനിക്ക് ആദ്യം ക്രിയ ഉപദേശിച്ചത്. അത് ഞാൻ രീതി പറയാമെന്ന് അറിയില്ല, ഞാൻ ചോദിക്കട്ടെ. ഞാൻ അങ്ങനെ പഴയ പറയാറുമില്ല, നിവൃത്തിയില്ല. നിങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട്. മഹാഭാരതത്തിന് അശ്വത്ഥമ ഉണ്ടല്ലോ, അദ്ദേഹം എനിക്ക് വിദ്യാർത്ഥി ഉപദേശിച്ചത്. ഓ ശരി. എന്നിവർ രണ്ടുപേരും കൂടെ വരുന്നത്, രണ്ടുപേരും ഇവിടെ നിന്നു വീട്ടിലെ വീട്ടിലെ നോക്കി എന്നൊക്കെ പറഞ്ഞു ചെയ്തു കാണിച്ചു. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ശരിക്കും ഗ്രാൻഡായി. കാരണം ആ ഒരു നിമിഷം കൊണ്ട് ഇവിടെ ഇതേ നിറത്തിലുള്ള വീ ഉണ്ടാക്കി കഴിഞ്ഞു. എനിക്ക് ഭ്രാന്തിപ്പോഴില്ലേ, തുടങ്ങിയില്ല വീടിനെ ഇതേ നിറമുള്ള പെയിന്റ് അടിച്ചത് വാതിലിന്റെയും വീടിന്റെയും ഘടന ഞാൻ പ്ലാന് പോലും കൊടുത്തിട്ടില്ലെന്ന്. അപ്പൊ അദ്ദേഹം രണ്ടുപേരും കൈ ചൂണ്ടിക്കാനൊക്കെ കാണിക്കുമായിരുന്നു ആകാശത്തിൽ.
കാണിച്ച ഉടനെ ആ സന്നിധി ഉണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഭഗവാൻ എന്താ എന്റെ അവസ്ഥയൊക്കെ മാറി, ഇതേക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് ഇത് നിറം ഇത് സാധനം ഇപ്പൊ കാണുന്ന മൊത്തം ഉണ്ടെന്ന്. അപ്പൊ ഞാൻ വായെ തിരിഞ്ഞ് നോക്കി അവളെ ഉണ്ട് നോക്കി ഇവനോട് തന്നെ ഉണ്ട്, ഉറങ്ങിയില്ലായിരുന്നില്ല, കിടന്നില്ലേ, കിടന്നേ ഉള്ളൂ. അപ്പൊ ഈ വീടിനായി കഴിഞ്ഞപ്പോ അടുത്ത നിമിഷം ഇവർ രണ്ടുപേരില്ല, നിന്ന് ഇപ്പൊ തന്നെ പ്രശ്നമായി. പിന്നെ സമാധാനമായോ, എനിക്ക് ഭ്രാന്തില്ലല്ലോ, അതുപോലല്ലോ, വീടില്ല, അപ്പൊ ഇങ്ങോട്ട് വീടില്ല. പിന്നെ ബാക്കി ഒരുപാട് സംഭവം ശേഷം അപ്പൊ അങ്ങനെ അടുത്ത ദിവസം. അതെ, എത്ര വർഷമാവും ഇത് ഈ വീടുണ്ടാക്കുന്നതിന്റെ ഒരു ഒരു വീടുണ്ടാക്കുന്ന ഒരു ആറു മാസം ആയിരിക്കും. അങ്ങ് ക്രിയയോഗയിലേക്ക് വന്നതിന് ശേഷമാണോ? വന്നതിന് ശേഷം ദീക്ഷ കിട്ടിയില്ല, പക്ഷേ ഈ ഒരു ചിന്താധാരയിലേക്ക് ദീക്ഷ അല്ല, അന്നാണ് ദീക്ഷ കിട്ടുന്നത്, അനുഭവം കിട്ടിയിട്ടുണ്ട്. അത് ആരിൽ നിന്നാണ്? അത് അന്ന് അദ്ദേഹം മാത്രമാണ് വന്നിരുന്നു. വന്നിട്ടാണ് അന്ന്. അപ്പൊ അങ്ങ് എന്തെങ്കിലും ധ്യാനങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യുമായിരുന്നു? ഇടയ്ക്ക് അങ്ങനെ കുറിച്ച് ചില വിപ്ലവകരമായ ചില ചിന്തകളുമായിട്ട് കണക്ട് ചെയ്ത പേര് കേട്ടിട്ടുണ്ട്. പിന്നെ ധ്യാനം കിട്ടുന്നില്ല. അതെ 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 അതെ. ശരിക്കും ധ്യാനത്തിലൂടെയാണ് നമ്മൾ വിപ്ലവം കൊണ്ടുവരേണ്ടത് അല്ലേ? അങ്ങനെ ഒരു അപ്പൊ അതിന് രണ്ടായിട്ട് കാണുന്നുണ്ടുള്ളൊരു കുഴപ്പമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇതൊരു വളരെ വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങയുടെ പേര് കേട്ടു, പക്ഷേ വരുമ്പോഴത്തേക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു റെവലേഷനാണ് ഇവിടെ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. അപ്പോ ബാബാജിയുടേതായ രീതിയിലുള്ള ആ ഒരു പദ്ധതി, പിന്നെ ക്രിയായോഗയുടെ പദ്ധതി എന്താണെന്നുള്ളതെന്ന് ചുരുക്കി പറയാമോ? കാരണം ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ക്രിയായോഗ അഭ്യസിപ്പിക്കുന്നവരുണ്ട്. അതിന് പ്രധാനപ്പെട്ടത് ഇപ്പൊ കണ്ടുവരുന്നതില് ആളുകളിൽ ഈശ്വര പ്രണിധാനം സംഭവമുണ്ട്. നമ്മുടെ ഘടയോഗത്തിലെ പ്രധാനപ്പെട്ട സംഭവം പറയുന്നത് ഈശ്വര പ്രണിധാനം, അത് പലയാളും അംഗീകരിക്കുന്നില്ല. യോഗയിലുള്ള സംഭവമാണിത്. യോഗയിൽ ഈശ്വരനുണ്ടോ ദൈവമുണ്ടോ അല്ലെങ്കിൽ മന്ത്രമുണ്ടോ എന്നൊക്കെയാണ് ഇപ്പൊ ചർച്ച കാര്യമായിട്ട്. അതില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട എല്ലാവരും പറയുന്നത്. പ്രധാനപ്പെട്ട പല ആചാര്യന്മാരും പറയുന്നത് ഇതൊന്നും ആവശ്യമില്ല. പക്ഷേ ഹടയോഗ പ്രത്യേകം പറയുന്നുണ്ട് കാര്യം, തപസ് സ്വാധ്യായ ഈശ്വര പ്രണിധാനാണ് ക്രിയായോഗ. അതന്നെ തപസ് സ്വാധ്യായ ഈശ്വര പ്രണിധാനം കൊണ്ടേ ക്രിയായോഗ ആവുള്ളൂ പതഞ്ജലി പറയുന്നു. നമ്മൾ പറയുന്നല്ല, പതഞ്ജലി പറയുന്നു. അപ്പൊ പതഞ്ജലി ഭഗവാൻ പറഞ്ഞതിനാണ് ഇതൊക്കെ നിഷേധിക്കുന്നത്. അപ്പൊ അത് കൂടി ചേർത്താണ് നമ്മുടെ സമ്പ്രദായം. നമ്മുടേതല്ല, എന്റെ എന്റേതായിട്ടല്ല, എനിക്ക് കിട്ടിയത് ഈശ്വരപ്രണിധാനം നിർബന്ധമാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് പിന്നെ പറയുന്നുണ്ട് സമാധി ഉണ്ടാവണമെങ്കിൽ ഈശ്വരപ്രണിധാനം വേണം പറയുന്നുണ്ട് പറഞ്ഞില്ല. അതായത് സമാധി സിദ്ധി ഈശ്വരപ്രണിധാനാൽ, അതായത് വേറെ സൂത്രം അത്രയും കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ക്രിയ മുഴത്തം പോകുന്നത്. പിന്നെ മറ്റുള്ള പല ക്രിയകളിലും ഇല്ലാത്ത ഒരുപാട് സമ്പ്രദായം. ഇന്നാളൊരു സുഹൃത്തിനോട് ചോദിച്ചു, അയാൾക്ക് പൂർണ്ണ രക്ഷ കിട്ടി പോലും 114 മറ്റോ ക്രിയ കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. എനിക്കത്രണ്ടതാ ചോദിച്ചു. പിന്നെ ഞാനത് പറഞ്ഞില്ല. പിന്നെ പറയേണ്ടി വന്നു ഒരു ദിവസം കഴിഞ്ഞപ്പോ ചോദിച്ചു ഇവിടെ വന്നു. സത്യം എനിക്ക് അറിഞ്ഞൂടെ അത്ര എനിക്ക് ക്രിയ അറിയാമെന്ന് പോകും. 300 അറിയാമെന്നാ തോന്നുന്നു. പിന്നെയും പിന്നെയും പുതുക്കിക്കൊണ്ടിരിക്കും, പിന്നെയും പിന്നെ പുതിയ പുതിയ വന്നുകൊണ്ടിരിക്കും. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് വരും. പുതിയ പുതിയ ടെക്നിക്കുകളല്ലേ ഉദ്ദേശിച്ചത്? ഒരു വിദ്യ കഴിഞ്ഞാൽ അതിന്റെ ഏതാണ്ട് ഇതായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം തന്നെ അതിന്റെ വേറെ സാധനം കിട്ടും. ഇത് അങ്ങക്ക് മനനത്തിലൂടെയാണോ കിട്ടുന്നത് അതോ ദർശനത്തിലൂടെയാണോ? മനനവും ദർശനവും ചിലപ്പോ ആളുകളും വരും അതിനെ പറ്റിയാണ്. അതെ അതെ അതെ. ഇതിങ്ങനെ ഒരു വേദി പറയണം ഞാൻ ആഗ്രഹിച്ചതല്ല. അല്ലാതെ നിങ്ങളെ ചോദിച്ചുകൊണ്ട് മാത്രം പറയാനിപ്പോ പറയേണ്ടി വന്നതാണ്. പൊതുവേദിയിൽ പറയാൻ ഉദ്ദേശിച്ചേയില്ല. പോളിസിയല്ല. കാരണം ഇപ്പോഴ് ഞങ്ങളുടെ എന്റെ ഒരു ഗുരുനാഥനായ ഡോക്ടർ സുധീർ കിടങ്ങൂർ, അദ്ദേഹം എം ജി കോളേജിന്റെ പ്രിൻസിപ്പൽ ആയിരുന്നു. കിടങ്ങൂർ ഗോപാലകൃഷ്ണ പിള്ള അദ്ദേഹത്തിന്റെ പിന്നെ സഹോദരിയുടെ മകനാണ്. അപ്പം അദ്ദേഹത്തിന്റെ അദ്ദേഹം ശരിക്കും പറഞ്ഞാല് ഒരു തീവ്ര എന്താ പറയാ ഒരു എത്തീസ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എങ്കിലും ഒരു റാഷണലിസ്റ്റ് ആയിട്ടുള്ള ചിന്താഗതിയുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ ചട്ടമ്പി സ്വാമികളെ കുറിച്ചൊരു പുസ്തകം എഴുതി. അപ്പൊ ആ പുസ്തകം ഇപ്പൊ ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിലും ഇദ്ദേഹം അങ്ങ് പറഞ്ഞ അശ്വത്ഥമാവിന്റെ ഒരു സാന്നിധ്യം ചട്ടമ്പി സ്വാമികളോടൊപ്പം ഉണ്ടായിരുന്നതായിട്ട് അതില് വെളിപ്പെടുത്തുന്നുണ്ട്.
അതായത് പല സമയങ്ങളിലും ചട്ടമ്പിസ്വാമി ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് പലരും, പക്ഷെ അത് കൂടെ നിന്ന് കണ്ടവർ പറയുന്നത് അദ്ദേഹത്തിനോടൊപ്പം ഒരാളുണ്ടായിരുന്നു, ചുമരിൽ വ്രണമുള്ള ഒരാളാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോ അശ്വത്ഥമാവ് അതിനെ കുറിച്ച് അതിലും ഒരു ഇത് പറയുന്നുണ്ട്. പിന്നെ മാത്രമല്ല ചട്ടമ്പി സ്വാമികൾ പല സമയങ്ങളിലും ഇതുപോലെ എന്താ പറയുക, ഖേജരി അദ്ദേഹം ചെയ്യുമായിരുന്നോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ എങ്കിലും അദ്ദേഹത്തിന്റെ പിന്നെ വരുമ്പോഴത്തേക്ക് കാലിൽ മണൽ പറ്റിയിരുന്നു എന്നും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ കടലിന്റെ പുറത്തൂടെ സഞ്ചരിച്ചതായി കണ്ടവരെ ഉള്ളവരായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അശ്വത്ഥമാവിനെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് വ്യാസപ്രതിഷ്ഠയോടെ അടുപ്പിച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോ അശ്വത്ഥമാവാണ് അടുത്ത പിന്നെ വ്യാസനാകുന്നത് എന്നുള്ളൊരു ഇതും കേട്ടായിരുന്നു. സപ്തർഷി ഒന്നായിട്ട് പറയുന്നു. അപ്പൊ കഠിന തപസ്സിലാണെന്ന് പറയുന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പോയി സംഭവമില്ല. അപ്പൊ അങ്ങ് എന്തായാലും ദൃഷ്ടി കൊണ്ട് കണ്ടാലാണ് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ അതൊന്ന് ഒന്ന് വെളിപ്പെടുത്തണം, കുറച്ചുകൂടെ ഒന്ന് കൂടുതൽ അറിയണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹമുണ്ട്. എനിക്ക് അധികാരം ഉണ്ടോ എന്നറിയില്ല. അല്ല, പറയാൻ പറ്റണമെങ്കിൽ അധികാരം ഉണ്ടോ എന്തായാലും. ഞാൻ അതിനു മുമ്പ് ജപം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നൊക്കെ ഞാൻ ഇതിലും ഹാവത്തായതിന്റെ സ്വഭാവം, ആര് വന്നാലും പിന്നെ 6 മണിയാകുമ്പോഴേക്കും അവരെ 9 ഭക്ഷണം കഴിച്ച് ഞാൻ നിങ്ങൾ ഞാൻ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ പോവില്ലേ, ഞാൻ കിടക്കും. നിങ്ങൾ വന്നാൾ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, അത്രയും ഒരു മോശമായിരുന്നു. അപ്പൊ അതുപോലെ അന്നും ഭക്ഷണം കഴിച്ച് കിടന്നു, കിടക്കാൻ വേണ്ടി ഇരിക്കും, ഒരു അത്ര ജീവിച്ചിട്ട് കിടക്കുന്നത്. കിടക്കാൻ നോക്കുമ്പോഴേക്കും പിന്നെ ഈ വീടും പരിസരവും ഈ വീടായിരുന്നില്ല, നമ്മുടെ വേറെ വീടായിരുന്നു. ഈ വീടും പരിസരം കാണുന്നില്ല. ഞാൻ ഏതോ സ്ഥലത്ത് ഒരു വിജനമായ സ്ഥലത്ത് ഒറ്റ ഒരു പാറ ഇരിക്കുന്നതാണ് കാണുന്നത്. ഞാൻ ജപം തുടങ്ങിയില്ല, ജപം തുടങ്ങിയില്ല, ഇരിക്കുന്നതേ ഉള്ളൂ, ഭദ്രാസ ഇരുന്ന് ശരിയായതേ ഉള്ളൂ. പിന്നെ കേൾക്കുന്നത് കുറെ ഇടിമുഴക്കങ്ങൾ പോലെയാ ശബ്ദം. ഞാനൊന്നും ഗവനിച്ചില്ല, ഞാൻ എവിടെ ചെന്ന് പെട്ടല്ലോ, ജപിക്കാന്ന് ജപിച്ചോണ്ടിരുന്നു, ധ്യാനിച്ചോണ്ടിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് എന്റെ അടുത്ത് കുറെ ആള് നിൽക്കുന്നുണ്ടോ തോന്നിയത്, ഒരുപാട് ആള് ആ ഭാഗത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ അടുത്ത് എല്ലാം അടുത്ത് നിൽക്കുക. എന്നിട്ട് അതിലുള്ള ഒരു ആചാര്യൻ ശിക്ഷം പറഞ്ഞു, പക്ഷേ ഇവൻ ഇവരെ കണ്ടോ ഇവൻ ചിരിക്കുമല്ലോ, അവര് ചിരിക്കുവാണ്. പക്ഷെ എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ ആടിപ്പോവാ കാറ്റിന് കാറ്റിന് പോലെ. എനിക്ക് തോന്നുന്നത് ഇടിമിന്നൽ ഇടി ശബ്ദം ഉണ്ടല്ലോ, അതുപോലത്തെ ശബ്ദം എനിക്ക് തോന്നി. ഇവര് പക്ഷെ അവര് ലളിതമായി സൗമ്യം ചിരിക്കുക, നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. ആകാരം കൊണ്ട് തന്നൊക്കെ ചെറിയതാ ഓരോരുത്തരെയും ആകൃതി, അതിനെ പറ്റി ചെയ്യുന്നു. അപ്പൊ ഒരാളൊന്ന് ഇദ്ദേഹം പറഞ്ഞു, നീ ഒന്നും ചെന്ന് അന്വേഷിക്കുക, എന്നാ ചെയ്യുന്ന നോക്കെന്ന് പറഞ്ഞു. ഒരാളൊന്ന് എന്താ ചെയ്യുന്ന ചോദിച്ചു. അപ്പൊ എനിക്ക് തീരെ പിടിച്ചില്ല ഇക്കാര്യം. പഴയ നക്സലും മറ്റു പലതും ആയതുകൊണ്ട് ഇത് എന്നെ ഉപദേശിക്കുകയാണ് എനിക്ക് തോന്നിയത്. ഞാൻ മനസ്സോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് വേണം, ഞാൻ നിങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ, അപ്പൊ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ഇന്നേ മന്ത്രം ജനിക്കുവാണ്, നിങ്ങൾക്ക് എന്താ കാര്യം. മനസ്സോട് പറഞ്ഞു, പതിവ് മനസ്സിലെ അങ്ങോട്ട് പറഞ്ഞ് അവിടെ പോയിട്ട് ഔദ്യോഗികം പറഞ്ഞു, അവൻ ഇന്നേ മന്ത്രം ജനിക്കുവാണ്. പിന്നെയും ചിരിച്ച് ആ ചിരി കേട്ടപ്പോ ഞാൻ പിന്നെയും പിന്നെ വല്ലാതെ ഒരഞ്ഞുപോയി. അത് കഴിഞ്ഞ് ചിരിയൊക്കെ ശാന്തമായപ്പോ അതേ അടുത്ത് വന്ന് ചെവിയിലൊരു മന്ത്രം പറഞ്ഞു. അപ്പൊ അത് നിങ്ങളെ ഇപ്പം കുറച്ച് എനിക്ക് പറ്റിയത്, ഞാൻ കട്ടിലിരിക്കുന്നതിനേക്കാൾ എപ്പം കൂടി ഉയരത്തില്. ഈ മന്ത്രം കേൾക്കലും ഞാൻ കട്ടിൽ നിന്ന് തെറിച്ച് ചുമരടിച്ച് താഴെ വിടും ശരിക്കും. അപ്പൊ അടുത്ത മുറി ടി വി കാണുന്ന ഭാര്യ മക്കളൊക്കെ ഉണ്ട്, അവരോടി നോക്കുമ്പോ ഞാൻ താഴെ വിടിക്കുക. അപ്പൊ ഈ ഉറക്കത്തേരി ഉറങ്ങിയില്ലല്ലോ, ഉറക്കത്തേരി നടന്നുകൊണ്ടല്ലേ അവര് പറഞ്ഞ്. ഞാൻ ജാലി തമറച്ചുകൊണ്ടൊന്നും പറഞ്ഞ വലിയ അവിടെ പോയി കിടന്നു. അപ്പൊ എനിക്ക് വല്ലാതെ ദേഷ്യം, ഈ മനുഷ്യൻ ഉപദേശിക്കുന്ന ആൾ തീർപ്പിക്കുന്ന വിദ്യ എന്ത് പരിപാടി, ഞാൻ ചെയ്തില്ല അതിപ്പോ കുറച്ച് ദിവസത്തേക്ക്. പിന്നെ ഉള്ളിൽ ആരോ പറഞ്ഞു, ഞാൻ ജപിച്ചു നോക്കാം, ജപിച്ചു നോക്കുന്നുള്ള ആരോ പറയുന്ന പോലെ ഉള്ളിൽ തോന്നി കേട്ടു. അപ്പൊ ജപം തുടങ്ങി. അത് അങ്ങടെ ഉള്ളിൽ അപ്പോഴേ പതിഞ്ഞല്ലേ ആ പറഞ്ഞ മന്ത്രം, ആരോ പറയുന്നേ. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ജപിച്ചു നോക്കുമ്പോ അന്ന് ഇതിനെന്തോ അങ്ങ് മാറ്റം വന്നു. പിറ്റേസ് ജപിക്കുമ്പോഴേക്കും പിന്നെ കാര്യങ്ങൾ മൊത്തം അങ്ങ് മാറി. പണ്ടാരായിരുന്നെന്നും എന്താ ചെയ്തത് അവസാനിപ്പിച്ചതെന്നും അതിന് തുടർച്ചയും പൂർണ്ണ ആ ക്രിയ ആ ക്രിയായോഗം ആദ്യം മുതൽ ഇപ്പോഴുള്ള അവസ്ഥ വരെ പൂർണ്ണമായിട്ട് ഒരു സംഭവമില്ല, സംശയമില്ല. പുസ്തകം നോക്കി വായിക്കുന്ന പോലെ മനസ്സിലായി. അപ്പൊ ചിലപ്പോൾ എനിക്ക് സംശയമുണ്ടോ, ആ ഒരു ജംഗ്ഷനിൽ ഒരു പ്രാണായോഗം ഉണ്ടല്ലോ, അത് അന്ന് കിട്ടിയില്ലല്ലോ. അന്ന് അത് വിചാരിക്കുമ്പോഴേക്കും അന്ന് കണ്ടോ ഒരാൾ വന്നിട്ട് അതിങ്ങനെയാണ് കാണാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരാഴ്ച കൂടി കോഴ്സ് പൂർത്തിയായി. ഒരുപാട് ക്രിയകളും
ഞാൻ ആകെ രണ്ടു തരം പ്രാണായാമം മൂന്നാല് ആസനങ്ങൾ പഠിച്ചിട്ടുള്ളു, അതെനിക്ക് അറിഞ്ഞുകൂടും. എത്ര ആസനം അറിയാൻ നിനക്ക് തന്നെ പറഞ്ഞുകൂടാ. ക്രിയായിട്ട് ബന്ധപ്പെട്ടത് ഒരുപാടുണ്ട് തന്നെ. ഇപ്പം പാരമ്പര്യ ക്രിയായോഗക്കാർ ചെയ്യുന്ന പല ആസനങ്ങളും അത് ശരിയല്ല എന്ന് എനിക്ക് അടിക്കാൻ പറ്റും. അതും പല ക്രിയകളും ഏതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നിർവാണ പ്രാണായാമം കേട്ടവരില്ല, അതിന്റെ പല വേരിയേഷൻസ്. ജലഖി കേട്ടിട്ടുണ്ട്, ജലഖേചരി അത് ഞാനിപ്പോ ശ്രമിച്ചോണ്ടിരിക്കുന്നേ ഉള്ളു, ശരിയായിട്ടില്ല. ഇപ്പൊ പഠിച്ചെടുത്തിന് വേല ഞാനൊന്നും ആയില്ല. മോക്ഷമുദ്ര അറിയാവുന്നവരുണ്ടോ എന്നാ ചോദിക്കുന്നത്, കേട്ടവരില്ല. മഹാമുദ്ര ഒന്നാ കേട്ടത്, മഹാമുദ്ര എത്ര വേരിയേഷൻ ഉണ്ടെന്ന് ചോദിച്ചാല് അറിയില്ല. അപാരമാണ് മഹാമുദ്ര. പക്ഷെ അത് ഇപ്പൊ ഈ സാമ്പത്തിക പരിധി കാണുന്ന നല്ല സാധനം. അതായത് നമ്മള് ജപം തുടങ്ങി സ്വിച്ച് ഇട്ട ഫാനൊക്കെ ഓഫായി പോകുന്ന പോലെ, വെളിച്ചം ബൾബ് കത്താത്ത പോലെ, ആ സെക്കൻഡിൽ മനസ്സ് മനസ്സിലായി പോകും. ആ സെക്കൻഡിൽ ചെയ്ത് ചെയ്താൽ അത്ര ക്രിയകളുണ്ട്. ഒരു സെക്കൻഡേ ഉണ്ട്, ഒരു സെക്കൻഡും വേണ്ട. നമ്മള് ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കാൻ കൈവെക്കാൻ തന്നെ പറഞ്ഞു പോകില്ല, അങ്ങനെ പോകും. നേരത്തെ അറിവ് പറഞ്ഞല്ല, പിന്നെ മരുന്നടിച്ചിട്ടല്ല, സ്വാഭാവികമായി ചലനശേഷി ശരീരത്തിന്റെ മൊത്തം നിന്നു പോകും. മനസ്സിന്റെ താളം ഈ ഹൃദയ താളം നിൽക്കും, എല്ലാം നിന്നു പോകും. സ്വാമി രാമ അദ്ദേഹം ഒക്കെ ഇങ്ങനെയുള്ള വിദ്യകളല്ലേ? അതല്ല ഞാൻ പറഞ്ഞത്, അദ്ദേഹം പറയുന്നത് നമ്മൾ തട്ടുകട, അവരൊക്കെ വലിയ സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ്. അല്ല ഞാൻ ചോദിച്ചത് ഇതല്ലേ അദ്ദേഹം ചെയ്യുന്നത്, ഹൃദയം നിർത്തി കാണിച്ചു കൊടുക്കുന്നതും ഒക്കെ? അല്ല അതും മഹാമുദ്രയുടെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളാണോ? മഹാ ഈ നിർവാണ പ്രാണം വരുമ്പോഴത്തൊക്കെ അതൊക്കെ ആവും തന്നെ. പിന്നെ സ്വാഭാവിക രീതിയിലുള്ള ഈ ഒരു ഭൗതികമായ സംഭവം ഇല്ല.